ബ്ലാസ്റ്റേഴ്സ് ഫൈനലിൽ കളിക്കാനിറങ്ങുന്നത് വിജയലഹരി ലക്ഷ്യമിട്ടാണെന്ന സി കെ വിനീത്. ഐ എസ് എൽ കിരീടം കേരള ഫുട്ബോളിനെ മാറ്റിമറിക്കും. ആദ്യഘട്ടത്തിൽ തകർന്നുനിന്ന ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചുവരാൻ ഊർജ്ജമായത് സച്ചിൻ തെണ്ടുൽക്കറുമായുള്ള കൂടിക്കാഴ്ചയെന്ന് മുഹമ്മദ് റാഫി. ഫൈനലിന് മുമ്പ് മലയാള താരങ്ങൾ മനോരമ ന്യൂസിനോട് മനസ്സ് തുറന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് കപ്പ് ഉയർത്താൻ കലാശപ്പോരാട്ടത്തിന് ഇറങ്ങിയാണ്. ടീമിന്റെ നെടുന്തൂണായി നിന്ന മൂന്ന് മലയാളി താരങ്ങളാണ് നമ്മോടൊപ്പം ചേരുന്നത്. സി കെ വിനീത്, മുഹമ്മദ് റാഫി, റിനോ ആൻഡോ. മുഹമ്മദ് റാഫി കഴിഞ്ഞ സീസണിലും ഈ സീസണിലും കൂടെ 5 ഗോളുകൾ നേടിക്കഴിഞ്ഞു. സി കെ വിനീത് 5 ഗോളുകൾ നേടി. ഏറ്റവും കൂടുതൽ ഗോൾ നേടിയവരുടെ പട്ടികയിൽ 3ാം സ്ഥാനത്താണ്. റിനോ പ്രതിരോധ നിലയിലെ ശക്തമായ താരമായി തുടരുന്നു. ഞാൻ ആദ്യം നിങ്ങൾ മൂന്ന് പേരോട് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം, ടെൻഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഇല്ല എന്ന് പറഞ്ഞിരിക്കും. പക്ഷേ ടെൻഷൻ മാറ്റാനായിട്ട് ശരിക്കും എന്തൊക്കെയാണ് ചെയ്യുന്നത്? എന്താണ് ടിപ്സ് ടെൻഷൻ മാറ്റാൻ ഈ ഫൈനലിൽ തൊട്ട് മുമ്പ്? ടെൻഷൻ ഇല്ല, അതുകൊണ്ട് പിന്നെ ടെൻഷൻ മാറ്റേണ്ട കാര്യമില്ല. ആവശ്യമില്ല, നിങ്ങളിപ്പോൾ കളികളായാലേ കളിക്കുന്നത്, അങ്ങനെ ടെൻഷൻ്റെ കാര്യമില്ല. ഒരു ഇമ്പോർട്ടൻ്റ് മാച്ചാണ് ഞങ്ങൾക്ക് അറിയാം, അപ്പോൾ അതിനു വേണ്ടി പ്രിപ്പയർ ആവുക. നോർമൽ മാച്ചായിട്ട് നമുക്ക് കണക്കാക്കാം ഫൈനലിൽ കളിക്കാം. റഫി, ഇത് 2ാമത്തെ ഫൈനലാണ്. കഴിഞ്ഞ തവണ കളിച്ചത് കൊൽക്കത്തയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇറങ്ങുന്നു. എങ്ങനെയാണ് കൊൽക്കത്ത എന്നുള്ള ടീമിനെ എങ്ങനെയാണ് കാണുന്നത്? അവിടെ കൂടെ കളിച്ചത് നല്ല ടീമാണ്. നമ്മളിപ്പോൾ 2 മാച്ച് അവർ ഓൾറെഡി കളിച്ചു നിന്നു ക്വാളിഫയർ റൗണ്ടിൽ. അപ്പം നമ്മളത് നല്ല രീതിയിൽ തന്നെയാണ് കളിച്ച്. അത് അവർ നമ്മളെ ഹോമിൽ വന്ന് ഒരു ഗോളിൽ നമ്മൾ തോറ്റായിരുന്നു. അവിടെ പോയി നമ്മൾ ഒരു ഗോളിൽ ലീഡ് വാങ്ങിച്ച് പിന്നെ 1-1 ഡ്രോ ആയിരുന്നു. ഇപ്പം നമ്മൾ ആ ഒരു കണ്ടിട്ട് നല്ല രീതിയിൽ നമ്മൾ നാളെ അവരെ എതിര് കളിക്കാനുള്ള സെറ്റപ്പിലായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ മാച്ചിൽ 2ാമത്തെ സെമിഫൈനലിൽ നമ്മൾ ശരിക്കും കണ്ടാണ്, മറ്റേ വിദേശ താരങ്ങളെ മാർക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വിനീതിനെ മാർക്ക് ചെയ്യുന്നു ആൾക്കാർ. അപ്പം എങ്ങനെ, അത്രയും സമ്മർദ്ദം ഉണ്ടോ ഈ ഹോം മാച്ചിൽ കളിക്കുമ്പോൾ? അത്രയും ഒരു സമ്മർദ്ദമില്ല. ഞങ്ങളിപ്പം എന്താ പറയുക, ഇവിടെ ആദ്യമായിട്ട് കളിക്കുന്നതല്ല, നമ്മളെ ഇത്രയും ഫാൻസിൻ്റെ മുമ്പിൽ ആദ്യമായിട്ട് കളിക്കുന്നതല്ല, 2 സീസണായി ഇപ്പോൾ കളിക്കുന്നു. ഇപ്പോൾ ഫൈനലായി എന്നുള്ളൊരു ഇമ്പോർട്ടൻസ് മാത്രമേ അതിനുള്ളൂ. അതിപ്പോൾ നമ്മൾ അതൊരു വലിയൊരു പ്രഷറാക്കി എടുക്കാൻ നിന്നാൽ കളി മോശമാവുക എന്നുള്ളത് വേറെ കാര്യമൊന്നുമില്ല. ഇപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നത് ജയിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇൻ്റർവ്യൂവിൽ എൻ്റെ മുന്നത്തെ ഇൻ്റർവ്യൂ പറഞ്ഞ പോലെ, ജയെന്ന് പറയുന്നത് നമുക്കൊരു ലഹരിയാകുമ്പോൾ നമുക്കങ്ങനെ പ്രഷർ ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ജയിക്കുമ്പോൾ അതിൻ്റെ എന്താണ് ആ ഒരു ഫീലിംഗ് നമുക്കറിയാം. അപ്പോൾ അതിനുവേണ്ടി എങ്ങനെയാണോ എന്താണോ ശ്രമിക്കുക എന്നുള്ള അത് മാത്രം. അതിപ്പോൾ ഒരു തോറ്റ് ശീലിച്ച ആൾക്ക് അറിയാം ആ ജയത്തിൻ്റെ ഫീലിംഗ് എന്താണ് എന്നുള്ളത്. അപ്പോൾ അത് നമ്മളൊരു പ്രഷറായി കാണുന്നില്ല. കഴിഞ്ഞവൊക്കെ ഞങ്ങൾ തോറ്റിട്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അറിയാം എങ്ങനെ ജയിച്ചാൽ എന്തുണ്ടാവും ഞങ്ങൾക്ക് എന്നുള്ളത്. ഞങ്ങൾ അതിനുവേണ്ടി പ്രിപ്പയർ ആയിക്കൊണ്ട് പോകണം. ഞങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ല. എല്ലാ മാച്ചും പോലെ ഇതും കാണുന്നു, കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് പറ്റിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഗ്രൗണ്ടിൽ ചെയ്യാൻ പറ്റണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മുമ്പത്തെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം പറഞ്ഞ പോലെ വിനീത് മുമ്പ് സൂചിപ്പിച്ചിരുന്നു എൻ്റെ നല്ല കളി ഇതുവരെ എനിക്ക് കളിക്കാൻ പറ്റിയില്ലെന്ന്. അത് ഫൈനലിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? എല്ലാ കളിക്കും, എല്ലാ കളിയും അതാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഓരോ കളിയും എന്താ പറയുക, അത്ര ഒരു എന്നെ സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ല ഇതുവരെ ഓരോ കളികളും. നമുക്ക് നോക്കാം നാളെ എന്താവും, എനിക്ക് സാറ്റിസ്ഫൈ ആവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. റിനോ, റിനോ ആദ്യമായിട്ട് ഈ മത്സരത്തിൽ കളിക്കാൻ ആദ്യമായി ഇറങ്ങുമ്പോൾ തന്നെ ഒരു ഗാലറി ഭയങ്കരമായിട്ട് സൗണ്ടിൽ പൊട്ടിത്തെറിക്കുന്ന നമ്മൾ കണ്ടതാണ്, ഭയങ്കര കരഘോഷമൊക്കെ ആയിട്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടത് ഒരു സമയത്ത് പ്രതിരോധ നിര ശക്തമല്ല എന്നുള്ളതാണ്. ഇപ്പോൾ എങ്ങനെയുണ്ട്? നന്നായിട്ട് കളിച്ചു വരുന്നുണ്ട്. ഫസ്റ്റ് കുറച്ച് കളി ഡ്രോയും ലോസായിരുന്നു, പക്ഷേ ഇപ്പോൾ നന്നായിട്ട് സെറ്റായി ടീം. അപ്പോൾ ഇനിയും നാളത്തെ കളിയിൽ നമ്മൾ ഗോൾ മേടിക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഗോൾ അടിക്കും. അപ്പോൾ പ്രതിരോധം ശക്തമായി കഴിഞ്ഞാൽ അറ്റാക്ക് എങ്ങനെയായാലും നമുക്ക് ഗോൾ കിട്ടും. അപ്പോൾ നമ്മളെന്തായാലും ജയിക്കുന്ന ആളെ. റഫി, തുടക്കം മുതൽ കളിച്ച ആളെന്ന രീതിയിൽ ആദ്യം കേരള ബ്ലാസ്റ്റേഴ്സ് കുറേ തോൽവി വന്നു, ജയിക്കാതെ വരുന്നു, അപ്പോൾ കുറേ വിമർശനങ്ങൾ കേട്ടിരുന്നു. അപ്പോൾ എങ്ങനെയായിരുന്നു അതിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു മാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത് എല്ലാ കളിയും കളിച്ച ആളെന്ന രീതിയിൽ? എനിക്ക് തോന്നി നമ്മളൊരു 2 കളി തോറ്റപ്പോൾ നമ്മൾ സച്ചിനായിട്ട് നമ്മളൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നത്. അപ്പം സച്ചിൻ പറഞ്ഞ് ഞാൻ കളിക്കുന്ന സമയത്തും ഇതേ കണക്ക് ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. അപ്പം നമുക്ക് അതൊന്നും നമ്മൾ ഇതിലെ കേട്ട് ഇതിലെ വിടാമെന്നല്ല, നമ്മളെ പെർഫോമൻസിനെ ബാധിക്കരുത്. നമ്മളത് ചിന്തിക്കാതെ നമ്മൾ കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യുക. മാച്ച് വരുന്ന മാച്ചിലേക്കില്ല ഫോക്കസ് ചെയ്യുക. നമ്മൾ നല്ല രീതിയിൽ പിന്നെ എല്ലാവരും നല്ല രീതിയിൽ കളിച്ചു, 100% കളിച്ചു. ഇപ്പം നമുക്ക് നല്ല റിസൾട്ടാണ്. ഇപ്പോൾ എല്ലാ ഈ വിമർശിച്ചാളൊക്കെ ഇപ്പം നമുക്ക് നല്ല രീതിയിലെ സപ്പോർട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നാളത്തെ മാച്ച് നമുക്ക് നമ്മളെ കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും ഈ ISL ഫൈനലിൽ നമ്മൾ ജയിച്ചത്. മാത്രമല്ല, എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇതിപ്പം ISL ഇപ്പോൾ ഒരു ഫുട്ബോൾ മാച്ച് ഇവിടെ കേരളത്തിൽ ഇത് നമ്മൾ ഈ ഒരു ട്രോഫി നമ്മൾ അടിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഫുട്ബോളിന് ഇപ്പോൾ ഉള്ള എന്താ പറയുക ഒരു ജനപ്രിയതേനെക്കാളും കൂടുതലാകും. ആൾക്കാർ ഇതിനെ ഫോളോ ചെയ്യാൻ തുടങ്ങും. അല്ലെങ്കിൽ ചെറിയ ചെറിയ എന്താ പറയുക അത്രത്തോളം ഫുട്ബോളിനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ വരെ ഇത് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കപ്പടിക്കും കൂടി ചെയ്താൽ ഇതൊരു ഫുട്ബോളിൻ്റെ സ്വീകാര്യത വളരെയധികം ഇമ്പ്രൂവ് ചെയ്യാൻ ഇവിടെ നമ്മളെ കേരളത്തിലും മെയിനായിട്ട് കേരളത്തിൽ ഇപ്പോൾ ഇത് നമ്മൾ ജയിച്ചാൽ വളരെയധികം ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒരു തകർച്ചയിൽ നിന്ന് ഫൈനലിലേക്കായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ തിരിച്ചുവരവ്. ഹോം മാച്ചിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയം അറിഞ്ഞിട്ടുമില്ല. എന്തായാലും ഹോം മാച്ചിൽ ഇത്രയും ജനക്കൂട്ടത്തിനിടയിൽ കളിക്കുമ്പോൾ ഈ മലയാളികൾ ഉറപ്പായും കേരള ബ്ലാസ്റ്റേഴ്സിനെ വിജയത്തിലെത്തിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.